ദേവാ ദേവാ. പഴയകാല ഓണമാണ് നല്ലത്. അന്ന് കാര്യം പണമൊന്നും ഇല്ലെങ്കിലും ആ ഓണത്തിന് വേണ്ടി കാത്തിരിക്കും. ഇന്നങ്ങനെയല്ല, ഇന്ന് എന്നും ഓണമാണല്ലോ. പഴയ കാലത്ത് അത്തത്തിന് പൂവിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടുകളിലൊക്കെ ഓണക്കളി ഉണ്ടാവും എന്നും രാത്രിയൊക്കെ. ഇന്ന് ഇവിടെ നിന്നൊരു ഓണക്കളി എന്ന് പറയണത് പോലും കേൾക്കണില്ല. ഓണക്കളി, പിന്നെ ഓണത്തിന് ഞങ്ങള് പൂവ് പറിക്കാനായിട്ട് ഞങ്ങള് കൂട്ടുകാരികൾ കൂടിയൊക്കെ പോകും. എന്നിട്ട് പൂവിട്ട് അങ്ങനെ പൂ പറിക്കാൻ നടക്കണത് തന്നെ ഞങ്ങൾക്ക് അന്നൊരു സന്തോഷമാണ്. ഇന്ന് അങ്ങനെയുള്ള ഇതുകളൊന്നും നമ്മുടെ മക്കൾക്ക് അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നും അറിവില്ല ഇന്നത്തെ കാലത്ത്. ഇപ്പൊ 27 പേര് ഉണ്ട്, 27 അമ്മമാരുണ്ട്. ഓണാഘോഷം അടിപൊളിയായിരുന്നു എല്ലാം കൊണ്ടും. എല്ലാവരും സന്തോഷത്തിലല്ലേ. അവരവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. പാട്ടുപാടല്, ഡാൻസ്, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചെയ്തു. ഇപ്പൊ നമ്മളായാലും ഞാനായാലും ഒക്കെ സന്തോഷത്തിന് കിഴക്ക് വശമായിട്ടാണ് എൻ്റെ വീട്. വീട്ടില് അച്ഛനും അമ്മയില്ല, ആങ്ങളെയുണ്ട്, ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. പിന്നെ എന്നെ കല്യാണം കഴിച്ച് കൊടുത്തത് അങ്കമാലിക്കാണ്. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. എനിക്ക് 2 പെൺപിള്ളേരാണ്. അവരൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു. ഞാനങ്ങനെ ഒറ്റയ്ക്കൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഷുഗർ അസുഖമൊക്കെ ഉണ്ടായി. ഇച്ചിരി ഓർമ്മക്കുറവൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ആങ്ങളെ ഇവിടെ ഉഷേനെ അറിയും. അങ്ങനെ പരിചയപ്പെട്ടാണ് ഞാനിവിടെ ഞാൻ ജനിക്കുമെങ്കിൽ നിന്റെ തിരുമുടിക്കുടന്നയിൽ തപസ്സിരിക്കും. ഒരു മുളം തണ്ടായി ഞാൻ പിറക്കുമെങ്കിൽ നിന്റെ ചൊടിമലരിതളിൽ അലിഞ്ഞു പാടും ദേവാ ദേവാ. നിൻ പ്രേമത്തെ പുളിനങ്ങളിൽ എന്നും ഒരു നീലക്കടമ്പായി ഞാൻ പൂത്തു നിൽക്കും. നിൻ പ്രേമ കാളിന്റെ പുളിനങ്ങളിലും ഒരു നീലക്കടമ്പായി ഞാൻ പൂച്ചൊരിയും. നിൻ തിരുമാറിലെ ഈ വത്സമാകുവാൻ നിന്നിലലിഞ്ഞു ചേരാനെന്തു ദാഹം. ദേവാ ദേവാ.